Thrissur Pooram, Kodathi Vidhikku Anusarithamayi Bhangiyayi Nadathumennu Mukhyamantri. Nadathippumayi Bandhappetta Prashnangalude Parihaarathinayi Mukhyamantri Umman Chandy Devasam Prathinidhikalumayi Charcha Nadathi. Mukhyamantriyude Vakkukalilekku. Thrissur Pooram Ettavum Bhangiyayi Kodathi Vidhikalkkum Niyamangalkkum Suraksha Niyanthranangalkkum Vidheyamayi Nadathanayittu Theerumanamedutthu. Athinodu Ellavarum Sahakarikkanam Ennu Paranju. Diljit Chairdunda, Ivarthi Rangalamai, Diljit Vishlam Shanai. Diljit Virangalaka Somya Alpa Same Mumbana, Mukhyamandrim, Abhindra Mandri Remi Senatala, other than Vanamandri, Tirunju Radagashan, Mandri Sian Balakan and the Rupade, there was some Paravakimai, Charson Arthida, Thrissur Pooram, Sukuma, Narthipinula, Ella, Pindunaim, Sarkar, Vagdanam Chitunda, E. Kaidin, there was some Vana Korda, the Utero Pragaram, Korda Utero Pragaram, Mungan, Korda Utero Pragaram, the Mangal Palichu under the Ne, Pooratin, Ella Chanangal, Narthigan, Narthanula Sahai Sagangal, Ogdanam Chitana, Yogam, Pirinera, Yogatri section, Mukhyamandri. Anna in the Lipinum of the Ratrigala, Vedicatin will put it, Niantrangalcom, the Amalcom with him, I go to the Ne, Elatam, Sakangal, Bagdan, Gitana, Marangi, other than Ne, Abindramri, Remes and Tala, Puratin, Sukuma, and Narthipina Protege, Vedicatina, E. Paravu, Vedicata, the Pashatel, Kudal Sureksha, or Pakanamanum. Other than police and a Suracha or Pakanola Sahai Sagarangal, General Path, Undagan, Apir the Chu Protegacha, Paravuril, Vedicate Purim, Vedicate and Arakana Salah, the Mil, Undarana, Dura Verdi, Valera Koravai, and other than Vedicate and Arakana Salata, Alagal Tarichu in the room, Apagatha Lake and Naichi Tunda, or Sagaji Mibe, Undaga, the Rikanai, Vedicate Salatanula, Dura Verdi, Palikapadanai, General Path, and Veli Sagarna, Undagana, Afindramandri, Remesh and Tala, Apir the Jew, other would the name, other than Adata Vashamudal. Shabda Gambir and Gorchunda, Pudia, Navira Sangari with the Vivuchundula, Vedicatana, Narthenda, Mamandri, Afindramandri, Nurtishu. People, Pooram, Narthipirula, Sagaringal, Uringiver, Nurgutane, Tirumbadi, Paramaka, Devasangal, Palu, Durandatilla, Dudashas of Pandaleka, Angel Action Duba, Sabharaji and I, Tiriman Chicken Vivum, Mukhyamandri, Arichunda, Akarium, Mukhyamandri, Varta Samalatil, Parayundai, Adalimipol, Puratil, Pooram, Suma, Narthipirula, Sagaringal, Urikudrikana, the Pol, Tirumbadi, Paramaka, Devasangal Day, Yogam, Mukhyamandri, Mayola, Charchik Shetam, Aram Chitunda, E. Yogatil, Eid Tartilanam, Kremigan, Narthenda, and the Samadicha, Tiriman, Undam Pratek. In the sample vedicator, Narakan to the Osmana, in the vacant 8 Manikana sample vedicator, Narthenda, Padinana Thrissur Pooram, Padinata Pularciana, Vedicator, Padana Vedicator, Narkanda, Anna Edna Lipina Samadicula, Ningadu Gutane, Adulane, Steremai, Idarula, Anagle, Lantane, Uruaki, Matirikunda, Purna, and Suratasa, and Urikunda, Anna Edna Lipinola, Kremikan Urikunda. അതോടൊപ്പം രാത്രികാല വെടിക്കെട്ടിൽ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഒരുക്കുമെന്നും പ്രത്യേകിച്ച് ജില്ലാ കളക്ടർ അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എക്സ്പ്ലോസീവ് വിദഗ്ധരുടെ ഭാഗത്ത് നിന്നും ഈ വെടിക്കെട്ട് പുര പരിശോധിക്കുന്നത് അളവിൽ കൂടുതൽ മരുന്ന് സൂക്ഷിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുത്താനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഏതായാലും ഇപ്പോൾ ദേവസ്വം പ്രതിനിധികളുടെ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ് അതിനുശേഷമാകും പൂരം നടത്തിപ്പ് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക Diljita, സ്വാഭാവികമായും ഇത്തരം സാഹചര്യങ്ങൾ ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ നടത്തിപ്പായിരിക്കും ഇനി സംബന്ധിച്ച് ഇനി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ വലിയ തലവേദന ഉണ്ടാക്കുക സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരം നിർദ്ദേശങ്ങൾ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കപ്പെടേണ്ടതുണ്ട് അതിനുള്ള സജ്ജീകരണങ്ങൾ പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിന്റെ ഒക്കെ ഭാഗത്തു നിന്നും എങ്ങനെയായിരിക്കും ഉണ്ടാവുക തീർച്ചയായും ആദ്യ ഘട്ടം മുതൽ തന്നെ ഈ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പരവൂർ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർ ആദ്യം തന്നെ ഉത്തരവ് നൽകിയിരുന്നെങ്കിലും പിന്നീട് ഇടപെടൽ ഉണ്ടായിരുന്നു നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടും വെടിക്കെട്ട് പുരയുടെ താക്കോൽ തഹസിൽദാർക്ക് കൈമാറണം അളവിൽ കൂടുതൽ വെടിക്കെട്ട് വെടിമരുന്നുകൾ സൂക്ഷിക്കുന്നില്ല എന്ന കാര്യം സത്യവാങ്മൂലമായി എഴുതി ഒപ്പിട്ട് ഇരു ദിവസങ്ങളും കൈമാറണം തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വച്ചിരുന്നു ഈ നിർദ്ദേശങ്ങളിലെല്ലാം തന്നെ അപ്രായോഗികമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പൂരം ചടങ്ങിൽ മാത്രമായി ഒടുക്കാനുള്ള തീരുമാനത്തിലേക്ക് ദേവസ്വങ്ങൾ നീങ്ങിയിരുന്നത് ഇതിനുശേഷമാണ് ഇപ്പോൾ കോടതി ഉത്തരവ് ഉണ്ടായ പശ്ചാത്തലത്തിൽ ഈ കോടതി ഉത്തരവിൽ തൃശ്ശൂർ പൂരത്തിന് 2007 സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം രാത്രികാല വെടിക്കെട്ടിൽ അതിലെല്ലാം തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു
അത്തരം നിയന്ത്രണങ്ങൾ ഇളവ് വരുത്തിയ സാഹചര്യത്തിൽ ആന എഴുന്നള്ളിപ്പിനും പ്രത്യേകിച്ച് വനംവകുപ്പിൻ്റെ ഫോറസ്റ്റ് ഓഫീസർ നൽകിയിരുന്ന വനംവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ അയവ് വളർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പകൽപൂരം നടക്കേണ്ടത്, തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ, ഇലഞ്ഞിത്തറ മേളം തുടങ്ങിയുള്ള ചടങ്ങുകളെല്ലാം തന്നെ നടക്കേണ്ടത് പകൽ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയുള്ള സമയത്തിനിടയിലാണ്. ആ സമയത്ത് ഇത്തരത്തിൽ ആന എഴുന്നള്ളിപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സാഹചര്യം തൃശ്ശൂർ പൂരത്തിന് തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് മനസ്സിലായതിനെ തുടർന്നാണ് ആ നിയമത്തിൽ ഇളവ് വരുത്തിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെടിക്കെട്ടിനും ആന എഴുന്നള്ളിപ്പിനുമുള്ള നിയന്ത്രണങ്ങൾ പൂർണ്ണമായും നീക്കിക്കൊണ്ട് ഈ ആണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ഒരുങ്ങി വരുന്നത്. അതോടൊപ്പം തന്നെ വെടിക്കെട്ടിന് സുരക്ഷ ഒരുക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ ഊർജ്ജിതമായി നടന്നുവരികയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തി വെടിക്കെട്ട് പുരയിൽ നിന്ന് അമിതമായി ഉണ്ടായിരുന്ന വെടിമരുന്നുകളും മറ്റും നീക്കിയിരുന്നു. ഇപ്പോഴും ആ രീതിയിലുള്ള ക്രമീകരണങ്ങൾ തന്നെ നടത്തി വരുന്നു. ഇന്ന് രാത്രി സാമ്പിൾ വെടിക്കെട്ട് നടത്തുമ്പോഴും ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവ പരിശോധിച്ച് വേണ്ടത്ര സുരക്ഷ ഉറപ്പാക്കും. പ്രത്യേകിച്ച് വടക്കനാട് ക്ഷേത്രത്തിന് സമീപ ചുറ്റുമായുള്ള സ്വരാജ് റൗണ്ടിലാണ് ഈ വെടിക്കെട്ട് നടത്തുന്നത്. അതോടൊപ്പം തന്നെ റൗണ്ടിന് സമീപത്തുള്ള പെട്രോൾ പമ്പുകളും മറ്റും സുരക്ഷാ കാരണങ്ങൾക്കായി അവ കാലിയാക്കിയിടാനും മറ്റ് ക്രമീകരണങ്ങൾ നടത്താനുമുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ദേവസ്വം ഭാരവാഹികളുടെ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. യോഗത്തിന് ശേഷമാകും പൂരം സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. ഒരുപക്ഷെ ദിൽജിത്ത്, നമുക്കറിയാം ഈ പരവൂർ സംഭവത്തിന് ശേഷം ഉണ്ടായ വലിയ ആശങ്കകളുടെ പശ്ചാത്തലത്തിൽ ദേവസ്വം ഭാരവാഹികൾ ചേർന്ന് തീരുമാനമെടുത്തത്. ഹൈക്കോടതിയുടെ കൂടി കർശനമായ നിലപാട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉന്നത ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ പൂരത്തിൻ്റെ ചടങ്ങുകൾ പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോകുമെന്ന തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ ശക്തമായൊരു ഒരു നിലപാടുകൂടിയൊക്കെയാണോ ഈ വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്? തീർച്ചയായും സൗമ്യ, 2005 രാത്രികാല വെടിക്കെട്ട് നിരോധിച്ചുകൊണ്ടുള്ള സുപ്രീംകോടതി ഉത്തരവുണ്ടായപ്പോൾ ഇതിൽ ഇളവ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള ഉത്സവ ആഘോഷ കമ്മിറ്റികൾ സംയുക്തമായാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അതിൽ 2007 പൂരകമ്മിറ്റിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവാണ് ഉണ്ടായിരുന്നത്. രാത്രികാല വെടിക്കെട്ടിലെ, അതായത് രാത്രി 10 മണി മുതൽ പുലർച്ചെ 6 മണി വരെ വെടിക്കെട്ടിൽ ഉഗ്രശബ്ദത്തിലുള്ള വെടിക്കെട്ട് നടത്തരുത് എന്ന ഒരു നിയമത്തിൽ തൃശ്ശൂർ പൂരത്തിന് ഇളവ് നൽകിക്കൊള്ള ഒരു ഉത്തരവാണ് അന്നുണ്ടായത്. ആ ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ കക്ഷി ചേർന്നപ്പോൾ ഇപ്പോഴത്തെ കേസിൽ കക്ഷി ചേർന്നപ്പോൾ ദേവസ്വങ്ങൾ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളതും. ആ ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ ഉത്തരവിൻ്റെ സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിയമങ്ങൾക്ക് വിധേയമായി വെടിക്കെട്ട് നടത്താം. രാത്രികാല വെടിക്കെട്ടിന് പ്രത്യേക ഇളവ് നൽകും എന്നൊരു നിർദ്ദേശം ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ സർക്കാരും ഈ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. പൂരം നടത്തിപ്പിനുള്ള എല്ലാ സഹായ വാഗ്ദാനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഇപ്പോൾ ദേവസ്വം ഭാരവാഹികളുടെ യോഗം ചേരുകയാണ്. അതിനുശേഷം അവരുടെ പ്രതികരണത്തിലേക്ക് എത്താം. ദിൽജിത്താണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂർ പൂരം മാനദണ്ഡങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളുടെയൊക്കെ നിയന്ത്രണങ്ങളുടെയൊക്കെ ഉള്ളിൽ നിന്നുകൊണ്ട് ബാക്കി എല്ലാ ആർഭാടങ്ങളോടുകൂടി തന്നെയും നടത്താൻ തീരുമാനമായിരിക്കുന്നു. മുഖ്യമന്ത്രി ഇന്നിപ്പോൾ ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രിയാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തൃശ്ശൂർ പൂരം വെടിക്കെട്ടിന് ഹൈക്കോടതി ഉപാധികളോടെ അനുമതി നൽകി. നിരോധിത വെടിമരുന്നുകൾ പാടില്ല, 125 ഡെസിബലിന് മുകളിലുള്ള വെടിക്കെട്ട് അനുവദിക്കില്ല തുടങ്ങിയ നിബന്ധനകളോടെയാണ് അനുമതി. പൂരം സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് കോടതി വിലയിരുത്തി. രാത്രി 10 മണിക്കും രാവിലെ 6നും ഇടയിൽ വെടിക്കെട്ടിന് നിരോധനമുണ്ടെങ്കിലും സുപ്രീംകോടതി തൃശൂർ പൂരത്തിന് അനുവദിച്ച പ്രത്യേക ഉത്തരവ് അനുസരിച്ചാണ് ഹൈക്കോടതി ഇളവ് അനുവദിച്ചത്. സാംസ്കാരികവും സാമൂഹികവും മതപരവുമായ തൃശൂർ പൂരത്തിൻ്റെ ചരിത്ര പ്രാധാന്യം കൂടി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ കോടതിയെ ബോധിപ്പിച്ചു. അധികൃതരുടെ അനുമതിയോടെ വെടിക്കെട്ടിന് സമയം നിശ്ചയിക്കാമെന്ന 2007 ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസുമാരായ തോട്ടത്തിൽ ബി രാധാകൃഷ്ണൻ, അനു ശിവരാമൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഇളവ് അനുവദിച്ചത്. എന്നാൽ എഴുന്നള്ളിപ്പിന് ആനകളെ ഉപയോഗിക്കുന്നതിന് കോടതി നിയന്ത്രണം ഏർപ്പെടുത്തി. പൂർണ്ണ ആരോഗ്യവാനെന്ന് മെഡിക്കൽ വിഭാഗം സാക്ഷ്യപ്പെടുത്തിയ ആനകളെ മാത്രമേ എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കാവൂ എന്ന് കോടതി കർശന നിർദ്ദേശം നൽകി. ഇക്കാര്യം ജില്ലാ മജിസ്ട്രേറ്റ് ഉറപ്പുവരുത്തണമെന്നും കോടതി പറഞ്ഞു. പരവൂർ വെടിക്കെട്ട് അപകടത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരാമെന്ന് വ്യക്തമാക്കിയ കോടതി അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കുമെന്നും വ്യക്തമാക്കി. അന്വേഷണ പുരോഗതി അടുത്തമാസം 18 അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. പരവൂർ ദുരന്തത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം എന്ന ആവശ്യം തള്ളിയ ഡിവിഷൻ ബെഞ്ച് ജില്ലാ മജിസ്ട്രേറ്റ് നടത്തുന്ന അന്വേഷണം ഉടൻ പൂർത്തീകരിക്കണമെന്നും നിർദ്ദേശിച്ചു. ന്യൂസ് ബ്യൂറോ, കൊച്ചി. പരവൂർ വെടിക്കെട്ട് അപകടത്തിന് ശേഷം തിരുവനന്തപുരം നാവായിക്കുളം പട്ടികജാതി കോളനിയിലെ അനിലിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് കിട്ടിയത് 2 ദിവസത്തിന് ശേഷമാണ്. അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. വെടിക്കെട്ട് അപകടത്തിന് ശേഷം തന്റെ മകനെ പലരും കണ്ടു എന്ന വാർത്തയാണ് പൊന്നമ്മയ്ക്ക് സമാധാനം നൽകിയത്. എന്നാൽ മകൻ വീട്ടിലെത്താൻ വൈകിയതോടെ മകനെ തിരക്കി ആശുപത്രികളിലെത്തി. ഒടുവിൽ തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് മകന്റെ മൃതദേഹം മോർച്ചറിയിൽ കണ്ടത്. ഇതിനിടയിൽ 2 കൂട്ടർ ഈ മൃതദേഹവുമായി വീട്ടിൽ പോകുകയും
പിന്നീട് മരണപ്പെട്ടു എന്ന് കരുതിയ വ്യക്തികൾ വീട്ടിലെത്തിയപ്പോൾ മൃതദേഹം മാറിപ്പോയതറിഞ്ഞ് തിരിച്ചു നൽകുകയുമായിരുന്നു. ഇങ്ങനെയുണ്ടായ കാലതാമസമാണ് അനിലിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് നൽകാൻ വൈകിയതെന്നാണ് അധികാരികൾ പറയുന്നത്. മൂന്നവാസികളോളം വന്നപ്പോൾ ആദ്യ ദിവസം വേറെ കൊണ്ട് അവിടെ ചെന്നപ്പോഴേ അവർക്ക് മനസ്സിലായി അവരുടെ ബോഡി അല്ലെന്ന് അവർ തിരിച്ച് അപ്പോഴേ കൊണ്ടുവന്ന് ആ ടൈം അതിനകത്തുണ്ട്. ഇന്നലെ മുതൽ അവർ രാവിലെ മുതൽ നേരിട്ടോട്ട് ഓടെയാണ്. അവർ വെച്ച പാവങ്ങളാണ്. അവർക്ക് എന്തുമാത്രം പണച്ചെലവുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, എന്തും സംഭവിച്ചു എന്നറിയാൻ വയ്യാത്തൊരു അവസ്ഥയിൽ കഴിയാണ്. പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബമാണ് വെടിക്കെട്ട് അപകടത്തോടെ തകർന്നത്. കൂലിപ്പണിക്കാരനായ അനിലിന്റെ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. ഇതിനായി പഞ്ചായത്തിന്റെയും മറ്റും സഹായത്തോടെ വീടിന്റെ പണി പാതി കഴിഞ്ഞിരുന്നു. തങ്ങളുടെ ഏക ആശ്രയം നഷ്ടപ്പെട്ടതോടെ ഇനി എന്ത് എന്ന ചോദ്യമാണ് ഈ കുടുംബത്തിന്റെ മുന്നിലുള്ളത്. ക്യാമറമാൻ സജുവിനൊപ്പം ഷജഹാൻ. ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസിൽ ഇന്ന് അവധി പറയും. രാവിലെ 11 മണിയോടെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കുക. കഴിഞ്ഞ മാർച്ച് 31 വിധി പറയാൻ തീരുമാനിച്ചിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ കേസ് മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ മാർച്ച് 31 ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ വിധി പറയുന്നതിനായി കോടതി തീരുമാനിച്ചിരുന്നത്. എന്നാൽ വിവരസാങ്കേതിക വിദ്യാ നിയമത്തിലെ ചില വകുപ്പുകളിന്മേൽ കോടതിയിൽ തുടർവാദം കേൾക്കാനുണ്ടായിരുന്നതിനാലാണ് വിധി ഇന്നത്തേക്ക് മാറ്റിയത്. ടെക്നോപാർക്കിലെ ജീവനക്കാരായിരുന്ന അനുശാന്തിയും നിനോ മാത്യുവും തമ്മിലുള്ള അവിഹിത ബന്ധം മൂലം പ്രതികൾ കരുതിക്കൂട്ടി കൊലപാതകം നടത്തിയെന്നാണ് കേസ്. അനുശാന്തിയുടെ പ്രേരണയുടെ അടിസ്ഥാനത്തിൽ നിനോ മാത്യു അനുശാന്തിയുടെ 1.5 വയസ്സുള്ള മകൾ സ്വസ്തിക, ഭർത്തമാതാവ് ഓമന എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണത്തിൽ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന് മാരകമായി പരിക്കേറ്റിരുന്നു. 85 രേഖകളും 41 തുണ്ടിമുതലുകളും 41 സാക്ഷികളെയും വിചാരണവേളയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷായിരുന്നു കേസിലെ മുഖ്യസാക്ഷി. കൊലപാതകം, കൊലപാതക ശ്രമം, മോഷണം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. ആറ്റിങ്ങൽ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എം അനിൽകുമാറായിരുന്നു കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അഡ്വക്കേറ്റ് വി എസ് വിനീത് കുമാറായിരുന്നു കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ. ഇന്ന് 11 മണിയോടുകൂടി തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി വി ഷെർസിയാണ് വിധി പറയുക. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. ചികിത്സയും പരിശോധനയും മരുന്നും പൂർണ്ണമായി സൗജന്യമായി നൽകി ദില്ലിയിലെ ഗലികളിൽ ഹിറ്റാവുകയാണ് ആം ആദ്മി സർക്കാരിന്റെ മൊഹല്ല ക്ലിനിക്. ചെറിയ അസുഖങ്ങൾക്ക് പോലും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ആശുപത്രിയിലെത്തേണ്ട സാഹചര്യം ഇതോടെ ഗ്രാമീണർക്ക് ഒഴിവായി. ആധുനിക സംവിധാനങ്ങളിലെല്ലാം സൗജന്യ ചികിത്സ വന്നതോടെ ദിവസവും ക്ലിനിക്കിന് മുന്നിൽ നീണ്ട ക്യൂ ആണ്. ചെറുതും വൃത്തിയും സൗകര്യങ്ങളോടും കൂടിയുള്ള ക്ലിനിക്, അതും ലാബ് ടെസ്റ്റുകളടക്കം ചികിത്സയും പരിശോധനയും മരുന്നും പൂർണ്ണമായി സൗജന്യമായി നൽകി, ഇതാണ് ആം ആദ്മി സർക്കാരിന്റെ പുതിയ ആരോഗ്യ പദ്ധതിയായ മൊഹല്ല ക്ലിനിക്. വാഹന സൗകര്യങ്ങൾ പോലും പരിമിതമുള്ള 21 സ്ഥലങ്ങളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ മൊഹല്ല ക്ലിനിക് തുടങ്ങിയിരിക്കുന്നത്. ഇതോടെ ചെറിയ അസുഖങ്ങൾക്ക് പോലും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ആശുപത്രിയിലെത്തേണ്ട സാഹചര്യം ഗ്രാമീണർക്കൊഴിവായി. സർക്കാർ ആശുപത്രികളിലെ തിരക്കും സ്വകാര്യ ആശുപത്രികളിലെ ചൂഷണവും കുറയ്ക്കാൻ പുതിയ പദ്ധതി വഴിവെക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നു. ദിവസവും ശരാശരി 70 രോഗികൾ എത്താറുണ്ടെന്ന് ഡോക്ടർ രഞ്ജന പറഞ്ഞു. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെയാണ് പരിശോധനാ സമയം. എങ്കിലും തിരക്ക് കൂടുമ്പോൾ പരിശോധനാ സമയവും നീട്ടാറുണ്ടെന്ന് ഡോക്ടർമാർ പ്രതികരിച്ചു. ആശാവർക്കർമാരാണ് സഹായത്തിനായി ഉള്ളത്. മികച്ച സേവനമാണ് ലഭിക്കുന്നതെന്നും ടെസ്റ്റിനായി 1 പൈസ പോലും ചെലവാക്കേണ്ടതില്ലെന്നും രോഗികൾ പ്രതികരിച്ചു. മുൻവർഷത്തേക്കാൾ 10% അധിക തുകയാണ് ദില്ലി സർക്കാർ ബജറ്റിൽ വകയിരുത്തിയത്. ഇത്തരത്തിൽ 1000 മൊഹല്ല ക്ലിനിക്കുകൾ കൂടി തുടങ്ങാനുള്ള നീക്കവും സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ആരോഗ്യമേഖലയിൽ ആം ആദ്മി സർക്കാർ തുടങ്ങിവച്ച ഈ പുതിയ സംരംഭം കേരളത്തിലടക്കം സർക്കാർ ആശുപത്രികളിലെ തിരക്കിനും സ്വകാര്യ ആശുപത്രികളിലെ ചൂഷണത്തിനും തടയിടുന്നതിന് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ദില്ലിയിലെ മൊഹല്ല ക്ലിനിക്കിൽ നിന്നും ക്യാമറമാൻ രാജീവ് കണ്ണാടിക്കൊപ്പം മനുശങ്കർ, ന്യൂസ് ബ്യൂറോ, ദില്ലി. പീപ്പിൾ എക്സ്ക്ലൂസീവ്. വിദേശയാത്രയുടെയും ചികിത്സയുടെയും പേരിൽ സംസ്ഥാന മന്ത്രിമാർ പൊടിച്ചത് 7 കോടിയോളം രൂപ. വിദേശയാത്രയിൽ എം കെ മുനീറും സ്വദേശയാത്രയിൽ കെ ബാബുവുമാണ് ഏറ്റവും കൂടുതൽ യാത്രാബത്ത കൈപ്പറ്റിയിരിക്കുന്നത്. ഈ സർക്കാർ അധികാരമേറ്റത് മുതൽ കഴിഞ്ഞ ജനുവരി വരെയുള്ള കാലയളവിൽ മന്ത്രിമാർ നടത്തിയ വിദേശയാത്രയുടെയും ചികിത്സാ ചെലവിന്റെയും കണക്കുകളാണ് പുറത്തുവന്നിരിക്കുന്നത്. വിദേശയാത്രയിൽ യാത്രാബത്ത ഇനത്തിൽ 5,62,73,122 രൂപയും വിമാന ടിക്കറ്റ് ചാർജ് വകയിൽ 42,13,817 താമസത്തിനായി 3,37,764 രൂപയും അടക്കം ആകെ 6,08,24,103 രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. സ്വദേശത്തും വിദേശത്തുമുള്ള ചികിത്സയുടെ പേരിൽ 87,75,433 രൂപയും ചെലവഴിച്ചു. വിദേശയാത്രയിൽ കൂടുതൽ തുക ചെലവഴിച്ചത് മന്ത്രി എം കെ മുനീറാണ്.
43,75,852 രൂപ. തൊട്ടുപിറകിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അടൂർ പ്രകാശുമാണ്. വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യങ്ങൾക്ക് പലരും സഞ്ചരിച്ച രാജ്യങ്ങൾ നൽകാത്തതിനൊപ്പം എന്ത് രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇത്രയും തുക ചെലവഴിച്ചത് എന്നും വ്യക്തമാക്കിയിട്ടില്ല. ചികിത്സയ്ക്കായി കൂടുതൽ തുക ചെലവഴിച്ചിട്ടുള്ളതും എം കെ മുനീറാണ് എന്ന് പൊതുപ്രവർത്തകൻ രാജു വാഴക്കാലയ്ക്ക് ലഭിച്ച രേഖകൾ വ്യക്തമാക്കുന്നു. കൂടാതെ ഇന്ത്യക്കകത്ത് സഞ്ചരിച്ചതിന്റെ പേരിൽ കൈപ്പറ്റിയ യാത്രാബത്ത 4,62,32,639 രൂപയുമാണ്. ഇക്കൂട്ടത്തിൽ 1,82,46,114 രൂപ കൈപ്പറ്റിയ കെ ബാബുവാണ് ഒന്നാം സ്ഥാനത്ത്. ശമ്പളമായി 5,05,44,147 രൂപ മന്ത്രിമാർ കൈപ്പറ്റിയതായും രേഖകൾ വ്യക്തമാക്കുന്നു. കൊച്ചിയിൽ നിന്ന് സമീർ വഴങ്ങോട്. നൈജീരിയയിൽ തട്ടിക്കൊണ്ടുപോയ യുവതികളുടെ പുറത്തെത്തിയ പുതിയ ദൃശ്യങ്ങൾ സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്. പ്രസിഡന്റ് ബുഹാരിയുടെ ചൈന സന്ദർശന വേളയിൽ പുറത്തെത്തിയ വീഡിയോ ദൃശ്യങ്ങൾ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കുള്ള ഉദാഹരണമാണെന്ന് ഭരണാനുകൂലികൾ തന്നെ ആരോപിക്കുന്നു. 2014 ഏപ്രിൽ 14 276 പെൺകുട്ടികളെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ദേശീയ മാധ്യമങ്ങളടക്കം നൈജീരിയൻ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നൈജീരിയയിൽ ചിബോക്കിൽ നിന്ന് കാണാതായ പെൺകുട്ടികളുടെ പുതിയ ദൃശ്യങ്ങൾ നൈജീരിയൻ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ്. പെൺകുട്ടികളെ ബൊക്കഹറം തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി 2 വർഷം കഴിഞ്ഞിട്ടും നടപടികളൊന്നും ഉണ്ടാകാത്തതിൽ നേരത്തെ തന്നെ പ്രതിഷേധം ശക്തമായിരുന്നു. പുറത്തുവന്ന 15 പെൺകുട്ടികളുടെ ദൃശ്യങ്ങളിൽ പകുതിയിലധികം പേരെയും ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 2014 ഏപ്രിൽ 14 പരീക്ഷ എഴുതാനെത്തിയ 276 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്. ഇവരിൽ 57 പേർ 2 വർഷത്തിനിടയിൽ രക്ഷപ്പെട്ടു. ഇതിൽ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ യുവതി ദൃശ്യങ്ങളിൽ നിന്ന് തന്റെ സുഹൃത്തുക്കളെ തിരിച്ചറിഞ്ഞു. 3 സ്ത്രീകൾ തങ്ങളുടെ മക്കളെയും വീഡിയോയിൽ കണ്ടെത്തി. പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായും തങ്ങളുടെ പോരാളികൾക്ക് ലൈംഗിക ആവശ്യങ്ങൾക്കായി നൽകുകയാണെന്നും തീവ്രവാദി ഗ്രൂപ്പിന്റെ നേതാവ് അബൂബക്കർ ഷെയ്ഖ് അറിയിച്ചു. തട്ടിക്കൊണ്ടുപോയവരിൽ അധികവും ക്രിസ്ത്യൻ യുവതികളാണ്. 2015 ക്രിസ്മസ് ദിനത്തിൽ ചിത്രീകരിച്ച വീഡിയോയാണ് ഇപ്പോൾ സർക്കാരിന് കൈമാറിയിട്ടുള്ളത്. നൈജീരിയയിലെ പല ഉൾനാടൻ ഗ്രാമങ്ങളും ഇപ്പോൾ ബൊക്കഹറം തീവ്രവാദികളുടെ കൈകളിലാണ്. ഇതും നൈജീരിയൻ സർക്കാരിന് വൻ തിരിച്ചടിയാവുകയാണ്. പ്രസിഡന്റ് മുഹമ്മദു ബുഹാരിക്കെതിരെയും വിമർശനം ശക്തമായിട്ടുണ്ട്. പുതിയ ദൃശ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കിയില്ലെങ്കിൽ രാജിവെക്കുമെന്ന തീരുമാനത്തിലാണ് ബുഹാരി അനുകൂലികളും. ഇന്റർനാഷണൽ ഡെസ്ക്. തൃശൂർ പൂരത്തോടനുബന്ധിച്ച് നടന്ന ചർച്ചയ്ക്ക് ശേഷം തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ബോർഡ് അധികൃതർ ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തുകയാണ്. ആ വിധി പ്രകാരമാണ് 2007 മുതൽ ഇതുവരെ നമ്മൾ രാത്രി വെടിക്കെട്ടുകൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ അഡ്വാൻറ്റേജ് ഞങ്ങൾ വാങ്ങിയെടുത്ത വിധിയാണെങ്കിലും മറ്റ് ഫെസ്റ്റിവൽസിനും കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത് തൃശൂർ പൂരം എന്ന് പറയുന്നത് തൃശൂരിൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ബാധക ഒരു ഭാഗമാണ്. സുപ്രീം കോടതിയുടെ ഈ വിധി ബാധകമാക്കിക്കൊണ്ട് തൃശൂർ പൂരം വെടിക്കെട്ടിനെ ഇളവ് അനുവദിക്കാവുന്നതാണ് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. പിന്നെ സ്വാഭാവികമായിട്ടും വേണ്ട നിയന്ത്രണങ്ങളൊക്കെ എടുക്കണം, ആളുകളെ അകലെ നിർത്തണം, ശബ്ദമധികം കൂടരുത്, തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ വിധി വന്നതോടു കൂടി വെടിക്കെട്ടിനെ കുറിച്ച് നമുക്കുണ്ടായിരുന്ന ആശങ്കയും തീർന്നു. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളായി. അപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി വന്ന് പരിപൂർണ സഹകരണം വാഗ്ദാനം ചെയ്യുകയും അതിനപ്പുറം നമ്മൾ ഉദ്യോഗസ്ഥന്മാരുമായി സഹകരിച്ച് ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാകണമെന്നും ആവശ്യപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഈ 2 ദിവസങ്ങളും തൃശൂർ പൂരം നടത്തുമ്പോൾ ഇവിടുത്തെ റവന്യൂ അധികാരികളോടും പോലീസ് അധികാരികളോടുമൊക്കെ വളരെയധികം സഹകരിച്ച് ഒരു പാരസ്പര്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ച് വരാറുള്ളത്. ആ പ്രവർത്തനം ഞങ്ങൾ ഇനിയും തുടരും എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് മന്ത്രിമാർ ഇവിടുന്ന് പോയത്. കൂട്ടത്തിൽ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് കൂടുതൽ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ പോലീസിൻ്റെയും റവന്യൂ അധികാരികളുടെയും ഒരു പ്രത്യേക യോഗം നിങ്ങളെ വിളിച്ചു കൂടും, ആ സമയത്ത് നിങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തോളൂ എന്നാണ്. ഇങ്ങനെ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാൻ ഇത്ര വേഗത്തിൽ മുഖ്യമന്ത്രി നടപടികൾ എടുത്തതിൽ മുഖ്യമന്ത്രിയോടും മറ്റു മന്ത്രിമാരോടും അതുപോലെ തന്നെ സർവകക്ഷി യോഗത്തിലും തൃശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടക്കണം എന്നൊരു സമീപനമാണ് അവരെടുത്തത്. അവരോടും ഒക്കെ ഞങ്ങൾക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ഇവിടെ വെടിക്കെട്ട് സംബന്ധിച്ച് അതിസ്ഫോടക ശേഷിയുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിവെക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, 2 ദിവസങ്ങൾക്കും വേണ്ടി ഈ കൊല്ലത്തെ
ഡിസാസ്റ്ററിൽ അമ്മായി ബന്ധപ്പെട്ട് നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്കായി ഞങ്ങൾ തൽക്കാലം 500,000 രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു. ഇനി ചില കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പറ്റി പറയേണ്ടായിരുന്നു. ആ വിദ്യാഭ്യാസത്തിനും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്നറിയിക്കുകയും ചെയ്തു. സാമ്പിൾ അത് വളരെ ഒരു വാർ ഫുട്ടിങ്ങിനാണ് ഈ കാര്യങ്ങളിലെല്ലാം ചെയ്യേണ്ടത്. അത് ഞങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വെടിക്കെട്ടിന് വേണ്ടിയുള്ള ഡിസ്പ്ലേ ലൈസൻസ് അല്പസമയത്തിനകം ഞങ്ങൾക്ക് തരുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം അധികൃതർ വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു. കർശന നിയന്ത്രണങ്ങളോടുകൂടി പൂരം നടത്താം എന്ന തീരുമാനം അതുമായി മുന്നോട്ട് പോകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്.